ഇന്ന് ഞാൻ കണ്ട ഒരു കവിതയാണ് കേട്ടോ. മോഹനം കൃഷ്ണൻ കാലടിയുടെ മണ്ണാങ്കട്ടയും കരിയിലയും എന്ന കവിത. നിങ്ങൾക്കറിയാം, എന്നെ സ്ഥിരമായി കാണുന്ന ആൾക്കാർക്ക് എനിക്ക് കവിതകൾ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ചെന്നൈ വന്നതിന് ശേഷം കവിതകൾ ചൊല്ലാനും സ്വന്തം കവിതകൾ അവതരിപ്പിക്കാനും ഒക്കെ ഒത്തിരി അവസരങ്ങളാണ്. ചെന്നൈ ആക്ച്വലി ഒരു ആർട്ടിസ്റ്റുകൾക്ക് ഫ്ലറിഷ് ചെയ്യാനായിട്ടുള്ള നല്ലൊരു ഫെർട്ടൈൽ ലാൻഡാണ് കേട്ടോ ചെന്നൈ. അതും ഈ കവിതയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ബട്ട് സ്റ്റിൽ എന്നിൽ ഉറങ്ങിക്കിടന്ന ഒരു കവിതയോടുള്ള ഒരു ആർത്തി ഇപ്പം വീണ്ടും പൊടി തട്ടി സട കുടഞ്ഞ് എഴുന്നേറ്റിരിക്കുകയാണ്. അപ്പം ആ സ്ഥിതിക്ക് ഈ മോഹനകൃഷ്ണൻ കാലടിയുടെ ഈ ഒരു കവിത ഞാൻ ചൊല്ലാം. മണ്ണാങ്കട്ടയും കരിയിലയും. ഇല്ല, വരില്ല ഞാൻ നിന്റെ കൂടെ, എനിക്കിഷ്ടമേയല്ല നിൻ വർത്തമാനം. ഒപ്പം നടന്നാൽ അറിയാതെ ഞാൻ നിന്റെ അഗ്നിത്തലപ്പത്തുരുമ്മിയാലോ, പിന്നിൽ നടന്നാൽ ഒരു മാത്ര ഞാൻ നിന്റെ കണ്ണീർമുടിയിൽ തലോടിയാലോ. എങ്കിലും മുന്നിൽ നടക്കുവാൻ വയ്യ, നീ പിന്നിലൂടെ കണ്ണു പൊത്തിയാലോ. അല്ലെങ്കിൽ അങ്ങനെ നാം നടന്നന്തിയാം ദേശമണഞ്ഞിടുമ്പോൾ, പണ്ടെപ്പോഴോ നമ്മൾ ഓർക്കാതെ മൂളിയ പാട്ടിൻ്റെ പിൻവിളി കേട്ടിറങ്ങി. വാനിലെത്തിച്ചേർന്ന ദൂരസഞ്ചാരികൾ ആനന്ദബാഷ്പം പൊഴിച്ചിടുമ്പോൾ, കാറ്റും മഴയും സഹിക്കാതെ നാം ഒരു കാട്ടമ്പലത്തിൽ കയറി നിന്നാൽ, താൻ നിരന്തരം തന്നോടു ചൊല്ലുന്ന തൻ കഥയിൽ രസം കൊണ്ട കൂമൻ മൂളുന്ന മൂളലിൽ പേടിയില്ലെങ്കിലും നീ എന്നരികേക്ക് നീങ്ങി നിന്നാൽ, മന്ദഹാസം പോലിടയ്ക്കു തെളിയുന്ന മിന്നലിൽ നിന്നിഴൽ ചാർത്തു കണ്ടാൽ, ആരുമില്ലാത്തോരിരുട്ടത്തു വെച്ചു ഞാൻ വേറെ എന്തെങ്കിലും കാട്ടിയാലോ. ഇല്ലില്ല, ഞാനില്ല, ഞാൻ വരുന്നില്ല, നീ തന്നെ പോയിക്കൊള്ളുക. ഞാൻ കണ്ടു നിൽക്കാം പുണ്യങ്ങളും കൊണ്ടു നീ വരുവോളമേ, പാപത്തുരുത്തിൽ തനിച്ചു പാർക്കാം. പുണ്യങ്ങളും കൊണ്ടു നീ വരുവോളമേ, പാപത്തുരുത്തിൽ തനിച്ചു പാർക്കാം.